അസ്സലാമലൈക്കും. ഗുഡ് മോർണിംഗ് എവരിബഡി. നിങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും, കഴിഞ്ഞ ദിവസമാണ് ഖത്തറിൽ റൂൾ നമ്പർ 2025 എന്നൊരു നിയമം നിലവിൽ വന്നത്. അഥവാ ഒഫീഷ്യലായി ഖത്തറിൻ്റെ എംബ്ലമോ അല്ലെങ്കിൽ സീലോ അതുപോലെയുള്ള കാര്യങ്ങളൊന്നും ആരും പ്രൈവറ്റായി യൂസ് ചെയ്യാൻ പാടില്ല. അത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് 2 ലക്ഷം രൂപ വരെ പിഴയും അതുപോലെ തന്നെ 3 വർഷം വരെ കഠിനമായ തടവുമാണ് ഇതിന് ശിക്ഷയുള്ളത്. അതുപോലെ തന്നെ പ്രൈവറ്റായിട്ടുള്ള അമീറിൻ്റെ ഫോട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. അതൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് 1 ലക്ഷം വരെ പിഴയും അതുപോലെ തന്നെ 6 മാസത്തെ തടവുണ്ടാവും എന്നതാണ് പുതിയ അപ്ഡേഷൻ. എല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നത് പ്രത്യേകമായി ശ്രദ്ധിക്കണം. താങ്ക് യു ഫോർ വാച്ചിങ്.